ഹായ്, അസ്സലാമു അലൈക്കും. വളരെ ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബനാന സ്നാക്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു ഈവനിങ് സ്നാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നോക്കാം. ഈ ഒരു ഡിഷിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 2 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ പഴം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടമാവുന്ന ഒരു ഡിഷാണ് കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യൊന്ന് മെൽറ്റായതിന് ശേഷം 2.5 ടേബിൾ സ്പൂണോളം ഞാൻ നട്ട്സ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്തിരി ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ആരും മുന്തിരി കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പ് കുറച്ച് അധികം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയും ഒരു ലൈറ്റിഷ് ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഞങ്ങളുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ഏലക്കട പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് തേങ്ങയും നട്ട്സും നെയ്യും ഏലക്കപ്പൊടിയൊക്കെ കൂടെ വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു അത്യാവശ്യം മുരിഞ്ഞെടുക്കണം, എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ പഴം കൂടി ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങ നന്നായിട്ടൊന്ന് മുരിഞ്ഞെടുക്കണം. ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് ഒരുപാട് പ്രോസസ്സൊന്നുമില്ല, പക്ഷേ ചെറിയ തീയിൽ കുറച്ച് സമയം എടുത്തിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. പഴം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ തേങ്ങയും നെയ്യും പഞ്ചസാരയും ഏലക്കപ്പൊടിയും നട്ട്സൊക്കെ ഈ പഴത്തേമ്മക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആയി കിട്ടണം. ഇതിന് നമുക്ക് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റോളം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ പഴമൊക്കെ നന്നായി കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയും ഞാനൊരു 2-3 മിനിറ്റ് കൂടെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ പഴം ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ പഴം ഒന്നുകൂടെ ഉടച്ചെടുത്തിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഈ തേങ്ങയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുകയും നല്ല മുരിയും കൂടെ ചെയ്യും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിഷായി കിട്ടും. അപ്പോൾ ഒന്നുകൂടെ 2-3 മിനിറ്റ് കൂടെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴം അധികം ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പോൾ അതല്ലെങ്കിൽ സ്കൂൾ വിട്ട് കുഞ്ഞുങ്ങൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻറ്റ്സ് എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക്